ഹലോ എവരിവൺ, ഇത് നമ്മൾ ഇടുക്കിയുടെ ആതിരപ്പുഴയിലാണ് എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, കാരണം നല്ലൊരു വെള്ളച്ചാട്ടം അമേസിംഗ് വ്യൂ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളെ ഞാനിത് ആ വെള്ളച്ചാട്ടത്തിലേക്ക് കൊണ്ടുവന്നു. നോ ഇൻട്രൊഡക്ഷൻ ഒന്നുമില്ല, നിങ്ങളത് കണ്ടു തന്നെ അറിയാം. കണ്ടോ എന്താണ് സംഭവം കണ്ടോ? എന്താണ് ഭംഗി! ഇതൊക്കെയാണ് വെള്ളച്ചാട്ടം. ഇടുക്കിയിലെ ഉള്ള ആൾക്കാർ പോലും ഇവിടെ വന്നെത്തപ്പെട്ടിട്ടില്ല. ഇത് ഇടുക്കി ജില്ലയില് കഞ്ഞിക്കുഴിക്ക് അടുത്തുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ഇവിടെ 2-3 വെള്ളച്ചാട്ടങ്ങളുണ്ട്. അതെല്ലാം നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്യുന്നതാണ്. എന്താണ് രസം! അത് പാലൊഴുകുന്നത് പോലെ. ഇവിടെ ഒന്ന് സ്റ്റിൽസൊക്കെ എടുത്താലുണ്ടല്ലോ, ഇവിടെ നമുക്കൊരു വീഡിയോ, ശരിക്കും പറഞ്ഞാൽ ആതിരപ്പള്ളി ഇവിടെയാണ്. എന്താ രസം! ഇതിൻ്റെ ബാക്കി വീഡിയോസ് ഞാൻ ഇതിൻ്റെ പുറകെ അപ്ലോഡ് ചെയ്യാം. നിങ്ങളത് കണ്ടു നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വന്നിരിക്കും. ഇടുക്കിയിൽ ഇപ്പോൾ ഒരു രക്ഷയില്ലാണ്ടായിരിക്കുകയാണ്. വന്നു കഴിഞ്ഞാൽ ഒരാഴ്ച നിൽക്കാനുള്ള സംഭവങ്ങളുണ്ട് ഇവിടെ. ഇവിടം തൊട്ട് ആ വെള്ളച്ചാട്ടം കൂടെ തുടങ്ങുവാണ്. ഒരു രക്ഷയില്ല ഭായി, ഒരു രക്ഷയില്ല. എന്താ ഭംഗി! എങ്ങനാ പറയുന്നത്? ഇതാണ് ആ വെള്ളച്ചാട്ടത്തിന്റെ ടോപ്പ് വ്യൂ. ഇവിടുന്ന് അങ്ങനെ ചാടി ഇതെങ്ങനെ താഴേക്ക് വരുവാണ്. ആ താഴേക്ക് വന്നിട്ട് താഴേക്ക് ഇവിടെ നമുക്ക് കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് അതിൻ്റെ ഒരു ലോങ് വ്യൂ. നമ്മൾ അടുത്തേക്ക് വീണ്ടും പോവുകയാണെങ്കിൽ എന്താ രസം! തെറിച്ച് ചിന്നിച്ചെതറി. അത് അവിടെ നമ്മുടെ ഒരു സുഹൃത്ത് നിൽപ്പുണ്ട്. എൻ്റെ കൂടെ തന്നെ വന്നതാണ്. ഞാൻ പുറയിലുണ്ടോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. ആളവിടെ കൈ വിറുത്തിരുന്ന് പറക്കാൻ ശ്രമിക്കുവാണോ ചാടാൻ ശ്രമിക്കുവാണോ എന്നറിയത്തില്ല. എന്തായാലും നമുക്ക് അടുത്ത് വരെ ഒന്ന് പോയി നോക്കിക്കളയാം എന്താ സംഭവമെന്ന്. അവൻ്റെ പതുക്കെ അവിടുത്തെ സ്കൂട്ടാകുന്നുണ്ട്. അതെന്തോ ആട്ടെ. ഇതാ നമ്മൾ അതിൻ്റെ ടോപ്പ് വാട്ടറാണ്. ഇവിടെ നിന്നാണ് വരുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് ശരിക്കും നമുക്ക് കയറിപ്പോകാൻ പറ്റിയില്ല. ഞങ്ങളൊന്ന് ശ്രമിച്ചു നോക്കി, എന്തോ നമുക്ക് മുകളിലേക്ക് പോകാനുള്ള സാധിച്ചില്ല. അപ്പോൾ നമ്മളത് വീണ്ടും താഴേക്ക് വരുന്നു. ബാക്കി വ്യൂസ് നിങ്ങൾ തന്നെ കാണുക. സമയം പോലെ എല്ലാവരും ഒന്ന് ഈ പ്ലേസ് ഒന്ന് വിസിറ്റ് ചെയ്യുക. അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ ഒരു പരിചയമില്ലാത്തൊരു സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്ന വഴിക്ക് ഇതാ ഒരു അതിമനോഹരമായ ഒരു വ്യൂ പോയിന്റ്. ഇതിന് മനോഹരമെന്നാണോ പറയേണ്ടത്, എന്താ പറയേണ്ടതെന്ന് മനസ്സിലാകുന്നില്ല. കണ്ടോ എൻ്റെ പൊന്നെ, ഒന്നുമല്ല കേട്ടോ. ഇവിടെ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കണ്ണെത്താ ദൂരം. ഇതൊരു ആറ്. ഇത് നമ്മുടെ ഒരു അറിവ്, ഒരു ഐഡിയ വെച്ചിട്ട് ഏതാറ് ഇതേതാ സ്ഥലം? ഏതാ? പാമ്പ്ളയാറാണെന്നാണ് നമ്മുടെ ഇവിടെ ഒരു അയൽവാസി പറഞ്ഞത്. അതായത് നമ്മുടെ ഒരു പവർ ബസ് കാര്യങ്ങളെല്ലാം ഈ പോകുന്ന വഴിക്കുണ്ട്. ഇത് ഇവിടുന്ന് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു 500-600 അടി വരുന്ന ഒരു വലിയ ഒരു മല പോലെ ഒരു മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒരൊറ്റ ഗർത്തമാണ് പെട്ടെന്നുള്ള. നമുക്കതിനെ അത്രയും അടുത്തേക്ക് ഷൂട്ട് ചെയ്യാൻ സത്യം പറഞ്ഞാൽ ചെറിയൊരു പേടിയാണ്. ഇത് അകലെ നമുക്കൊരു വെള്ളച്ചാട്ടമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും മച്ചാന്മാരെ ഒരു രക്ഷയില്ലാത്ത സ്ഥലം. ഒരു രക്ഷയില്ലാത്തതെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. മാരക സ്ഥലം. ഇവിടെയൊക്കെ വരണം കേട്ടോ. ഇത് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇടുക്കിക്കാരനാണ്, എന്നിട്ടും ഞങ്ങൾക്കറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു സ്ഥലം ഇവിടെ കിടപ്പുള്ളത്. എന്താ ഭംഗി! വാവ്! ഇത് ഇവിടെ ഇങ്ങനെ തട്ടായിട്ട് താഴേക്ക് വെള്ളം വരുവാണ്. കുറേ ദൂരമുണ്ടത്. ഈ വെള്ളമാണ് താഴേക്ക് വന്നിട്ട് ഒരു വലിയ വെള്ളച്ചാട്ടമാകുന്നത്. ഭയങ്കര രസം. എവിടെ നോക്കിയാലും വെള്ളം സീനറി പൊള്ളി സ്ഥലങ്ങൾ. ഇതാണ് അതിൻ്റെ അടുത്ത് തന്നെയുള്ള ചാറ്റുപാറ വാട്ടർഫാൾ. ഇതിൻ്റെ ഭംഗി മറ്റേതിൻ്റെ ഡബിളാണ്. വേണ്ടോ എത്ര അടി മുകളിൽ നിന്നാണ് വെള്ളം വീഴുന്നതെന്ന്. വാവ്! ഇന്നിവിടെ ഭയങ്കര തിരക്കാണ്.
ഇന്നൊരു അവധി ദിവസമാണ് നബിദിനത്തിൻ്റെ. അതുകൊണ്ടാവാം മുഴുവൻ വിസിറ്റേഴ്സിനെ കൊണ്ട് ഫില്ല് ചെയ്തേക്കുന്നത്. ജസ്റ്റ് വാവ്, അത്രയേ ഉള്ളൂ. എന്താ വെള്ളം, എന്താ രസം, എങ്ങനെയാ പറയുന്നത്. ഇവിടെയൊക്കെയാണ് വന്ന് കാണേണ്ട സ്ഥലങ്ങൾ. ഇത് കണ്ടാൽ ആതിരപ്പള്ളി അല്ലെന്നാരാ പറയും. നമുക്ക് അതിൻ്റെ അത്ര അടുത്തേക്ക് പോകാൻ സാധിക്കുന്നില്ല. ആൾക്കാരവിടെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ എത്ര രസമാണ്, എന്താ രസം. അങ്ങനെ നമ്മൾ ഈ ചാറ്റുപാറ വാട്ടർഫാൾസിൽ നിന്നും ഇന്നത്തേക്ക് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് മൈ ചാനൽ ആൻഡ് വിസിറ്റ് ദ പ്ലേസ്. താങ്ക് യു.